പ്രിയപ്പെട്ട എല്ലാ നല്ല സ്നേഹ മനസ്സുകൾക്കും എന്റെയും രവിയേട്ടന്റെയും നമസ്കാരം. ഈ കവിതയാത്ര തുടരുന്നു. നല്ല രവിയേട്ട, ഇനിയിപ്പോ അടുത്ത കവിത ഇതിലേക്ക് നമ്മള് നെഹ്റു പാർക്ക്. കവി പറയുന്നത് നമ്മള് പാർക്കൊക്കെ സ്ഥാപിക്കും, പിന്നെ അതിലാരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. വളരെ ശരിയാണെന്ന് തോന്നുന്നു. ഗാന്ധി പ്രതിമ സ്ഥാപിക്കും, പിന്നെ തിരിഞ്ഞു നോക്കാനില്ല. നമ്മുടെ വനമഹോത്സവം എന്ന് പറയുന്നത് വെറും ഒരു തമാശയാണ്. പണ്ട് കാലങ്ങളിൽ പ്രത്യേകിച്ചും നമ്മൾ ചെടി നടും, പിന്നെ ഇതിനെ സംരക്ഷിക്കും, പിന്നെ പശുക്കളൊക്കെ തിന്ന് നശിപ്പിച്ച് പിന്നത്തെ വർഷം അതേ കുഴിയിൽ വീണ്ടും ചെടി നടും. എന്തൊരു കവി ഇതിനൊക്കെ എതിരാ. പിന്നെ പല സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. മരം ചെടികള് വിളിപ്പിക്കും. എന്നിട്ട് ആ ചെടി നട്ട് പിടിപ്പിച്ചിട്ട് അതിന് വെള്ളം ഒഴിക്കുന്ന കുട്ടികളാണ് ഒഴിക്കേണ്ടത്. ഒഴിക്കൂല, അതങ്ങനെ നശിച്ചു പോകും. അതിനെ സംരക്ഷിക്കാന്നുള്ളതിന്റെ ചുമതല ആരും ഏറ്റെടുക്കൂല. നെഹ്റു പാർക്കുകളുടെയും സ്ഥിതി തന്നെ, മുള്ളും ഇതൊക്കെ പിടിച്ച്. സ്വപ്നമായി റോസാ മലരുകൾ ശേഷിച്ചു മുൾത്തടിച്ചീർക്കും നെഹ്റുവിൻ പാർക്കുകൾ. പേരുപോലും മാതൃഭാഷയിലാവുകിൽ തീരാത്തവ മതി ചേരുക കാരണം. ആംഗ്ലേയ ഭാഷയിൽ പേരു വിളിച്ചതാരാമമൊന്നു തലപൊക്കി നിൽക്കയാം. ഉഗ്രഗന്ധങ്ങളും ഉഗ്രവർണ്ണങ്ങളും ഉന്മത്ത ഭാവവും പൂക്കും ചെടികളാലമ്പേ നിറഞ്ഞു കവിഞ്ഞിതേ പൂവനം. അൻപിന്റെ തേൻ തുള്ളി ചെറ്റില്ല പൂക്കളിൽ നിർദ്ദയ ഹൃത്തു വളർത്തും ഇസൂനങ്ങൾ. വിദ്യ തൻ പേരിൽ അവിദ്യ പഠിക്കയാ. മല്ലടിക്കുന്നിതെപ്പോഴും കൊതിക്കുന്ന മണ്ണിനിണങ്ങാത്ത ഭാഷയും വേഷവും ഉന്മതാൽ മുഷ്ടി ചുരുട്ടുന്നു ജീവിതം ധർമ്മമായി നൽകിയ സൂര്യന്റെ നേർക്കിവർ. തെറ്റെന്ന് പുച്ഛിച്ചു ഭൂമി പൂങ്കാവായി മാറ്റാൻ പണിപ്പെടും നാട്ടുമരങ്ങളെ. ഭൃംഗം മനസ്സു വെറുത്തു തിരിച്ചു പോയി സംഗീത സാരം. മറന്നു തേനീച്ചകൾ എത്തി നോക്കി മേഘമേതോ വിദേശീയ. കൃത്രിമ ലോകം ചമയ്ക്കും ഇപ്പൂക്കളെ ആവേശമോലുന്നു കൃത്രിമത്വപ്പിന്റെ ആസൂത്രണത്തിൽ ഭരണമേധാവികൾ. കണ്ണീർ പൊഴിച്ചു മറഞ്ഞു പോയി നാം പണ്ടു കണ്ടോര കൃത്രിമമായ പൂങ്കാവനം. ഏതോ കിനാവായി വസന്തം പുണർന്നതാം സ്നേഹ സൗരഭ്യം വഴിഞ്ഞ പൂങ്കാവനം. തട്ടിയെടുത്തിരി മണ്ണിന്റെ മാത്തട്ടിലൊട്ടിപ്പിടിച്ചു കിടന്ന ചെടികളെ. മന്ദാരമെങ്ങു പോയി, ചമ്പകമെങ്ങു പോയി, സ്വർണമലരി കുടുംബവും എങ്ങു പോയി, തെച്ചി ചേമന്തികൾ മുല്ല എങ്ങു പോയി, പിച്ചക വെള്ളിത്തറവാട് എങ്ങു പോയി. തോട്ടം നനപ്പവൻ തോപ്പിലെ വീട്ടിൽ നിന്നാട്ടി ഓടിച്ചു തുളസി ചെടികളെ. ഉച്ഛണ്ഡ രോഷാൽ തകർത്തു മനോഹരം തെച്ചി മലർക്കാട് തീർത്ത പൊന്നമ്പലം. ആസുര വിദ്യ ഭരണചക്രം ഭൂതം മാറ്റി പുണ്യപുരാതന ഭൂമിയെ. സർഗാത്മക കലാകോവിതരായി സ്വയം സ്വർഗന്ധ പുഷ്പങ്ങൾ വേദി കയ്യേറവേ. ഉള്ളിലെ തൊപ്പിൽ കിനാവ് കാണുന്നു ഞാൻ. മുല്ലയും പിച്ചിയും പൂത്ത നിശകളെ ഞാൻ ഓർപ്പോ. സൗഹൃദം മുറ്റിത്തഴച്ചു നിന്നാനന്ദ ബാഷ്പം പൊഴിഞ്ഞ് പൂങ്കാവനം. സ്വപ്നമായി റോസാ മലരുകൾ ശേഷിച്ചു മുൾത്തടിച്ചീർക്കും നെഹ്റുവിൻ പാർക്കുകൾ. 1969 എഴുതിയൊരു കവിത. ഏതായാലും അടുത്ത കവിതയുമായി അടുത്ത പ്രാവശ്യം. നമസ്കാരം.